ഭാഗ്യം അവിടെ നിന്ന് നെപടി നിറേ ശീലമാണ്. ഗായസ് അങ്ങനെ നമ്മള് കൈതപ്പാറ കഴിഞ്ഞ് പാൽക്കുളമേടിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ ഒന്ന് ഫ്രണ്ടിൽ കാണുന്നതാണ് പാൽക്കുളമേട് മല. ഇനി ഇത് മൊത്തം ഓഫ് റോഡ് അടിക്കണം. ഇത്ര നേരം കാടിനുള്ളിൽ കൂടെ ആണെങ്കിൽ ഇനി ഫുള്ള് സീനായിരിക്കും. കാരണം ഇപ്പോൾ ഈ ഒരാഴ്ച മഴ പെയ്ത കാരണം ഫുള്ള് സീനെന്ന വഴി മൊത്തം സീനാന്ന് പറഞ്ഞ് എങ്ങനെയാണെന്നറിയില്ല. നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം, വണ്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയില്ല. വണ്ടി കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എന്തായാലും കൊണ്ടുവരും. ഇതാണ് വഴി ചേട്ടാ, പാലത്ത് മേടിക്കുന്നതല്ലേ പോലെ. ഓ സീൻ വഴിയോ പോട്ടെ പോട്ടെ, സപ്പോർട്ട് ചെയ്തരാം. നീ ഇതിലെ കയറ്റ് നിക്ക് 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 നിക്കട. നീ ഒന്ന് ഇറങ്ങി ജസ്റ്റ്. അയ്യോ പൊട്ടിക്കാൻ പഠിക്കേ പഠിക്കേ. നിക്ക് നിക്ക് ബേക്കർക്ക് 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 വേണ്ട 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 ബേക്കർക്കട. ആ അത് അവിടെ അപ്പുറത്ത് കൂട്ടിയാ കയറുന്നടാ. ബേക്കർക്ക് ബേക്കർക്ക് കയറുന്നില്ല വിട്ടേ. ഏയ് ഏടാ, ഏയ് നീ ഇവിടെ പൊന്തിക്കണം. നിക്ക് നിക്ക് ചേട്ടാ, ഇവിടെ പിടിച്ച് സ്റ്റംപ് പിടിച്ച് നോക്ക്. ആ ഇത്രേ ഉള്ളൂ അല്ലേ? നീ അത് തോളത്തെടുത്ത് വെച്ചിട്ട് കൊണ്ട്. ആണ് നമ്മുടെ സുധി ചേട്ടൻ തകർക്കാണല്ലോ. ഇതേ സിമ്പിളായിട്ട് കയറിപ്പോയി. അഞ്ഞ കയറിലടാ. ആ ഏയ് വെയിറ്റ് വെയിറ്റ്, പയ്യെ പയ്യെ എടുക്ക്. ആ ഇതില് കയറ്റടാ, വലിയ കട്ടിങ് അവിടെ. ബാക്കെടുക്ക്, ബാക്ക് ഒന്ന് വലിച്ചോടാ. കല്ലൊക്കെ മേത്തിക്ക് തീർക്കേ. ഏടാ പയ്യ നിക്ക പയ്യപ്പോ. ആ അത് തന്നെ പിടിച്ചോ. അപ്പൊ അത്യാവശ്യം ഇത്തിരി ടാസ്ക്കാണ് ഇത് കയറ്റുന്നതല്ലേ. എങ്ങനെ കയറ്റിയ പോവൻ? ആ ഇത് അവിടത്തേക്കുള്ള ഹാലം പാട്ടായി വഴി അവിടെ പെട്ടെന്നോണ്. ഇയാളെ ഇങ്ങടെ പോണ്, ഇയാളെടോ ഇതില്ല കയറടോ.
അത് കുഴപ്പമില്ല, ഒരു പുതിയ വണ്ടി വീഴുന്നുള്ളതാ. ഐശ്വര്യ മാറി മാറി ഇയാൾക്ക് ഇത്രയും വഴി ഉണ്ടായിട്ട് ഇതിൽ ഉണ്ടാക്കുന്നു. കൊഴപ്പില്ല, സ്ക്രാച്ച് ഒന്നും ആയിട്ടില്ല. ശേ മോശായി. ഇതില് നല്ല വഴി ഉണ്ടായിട്ട് താൻ അതിൽ ഉണ്ടാക്കാൻ നിക്കണോ? അങ്ങനെ ഫസ്റ്റ് ആയിട്ട് നിയാസ് വീണിരിക്കുന്നു. കല്ല് തെറിക്കിന് ചാവാണ്ടിക്ക്. ഡാടാടാ ഇതിലെ കൊണ്ടുപോടാ. എന്റെ വണ്ടി മോളി കയറ്റിച്ചിട്ടോ എനിക്ക് വീഡിയോ പിടിക്കാലോ. ഇതൊന്നും പൊക്കിത്താ അപ്പുറത്തേക്ക്. എനിക്ക് ഞാൻ ആ സൈഡ് എടുത്തു നോക്കണോ? ആ ഞാൻ അപ്പത്തേക്ക് മാറ്റി തരാം. എങ്ങനെ? എനിക്കിത് ഇറക്കാനാ, ഹെഡ് ഇറക്കാനാ. എന്നാ ബേക്കറി ബേക്കറിക്കായിട്ട് എങ്ങോട്ട് എങ്ങോട്ട് നീങ്ങി? വളക്കി വളക്കി കല്ലിലാണോ? ഏ വളഞ്ഞു നിക്കില്ല, കല്ലേല ഇരിക്കാൻ കല്ലില്ല, നിക്കാൻ കല്ലില്ല. ആ പിടിച്ചോ. ഓക്കെ അല്ലേ? എന്തോടും കയറ്റിട്ട് നമുക്ക് അവരെ പോയി സഹായിക്കാം. ഹിമാലയണ്ടാ പവർ പവർ. അയ്യോ ശരിക്കും നമ്മൾ ആ കാട്ടിൽ വന്നേക്കാനാണ് കൂടുതൽ ടാസ്ക് ഈ വഴി വന്നോണ്. ഈ കുന്ന് മൊത്തം കയറണം. ശരിക്കും അടിവരെ വണ്ടി പോവുള്ളൂ. അടിയിൽ വണ്ടി വെച്ചിട്ട് നമ്മൾ നടന്നു കയറാണ് പതിവ്. നമുക്ക് വണ്ടി കയറ്റണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റാം, അല്ലാത്ത പക്ഷെ നമുക്ക് താഴെ വന്ന് നടന്നു കയറണം. പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ ഇവിടെ ടാസ്ക്കാണ് നോക്കിക്കോട്ടാ. ഇങ്ങനെ എടുക്ക് കറക്റ്റ് ആ കല്ലുമേ കൂടെ. ഏയ് നോക്കി നോക്കി. ഒറ്റെടുക്കലെടുത്തോ? അത് സൈഡ് സ്റ്റാൻഡ് തട്ടുള്ളൂ, സൈഡ് സെന്റർ സ്റ്റാൻഡ്. ചാവാണ്ട് കൈ അതന്നെ. ഓ അത് വേണ്ട, അത് വേണ്ട, അത് തട്ടും, അത് അടി തട്ടും. ഏ വീണ്, വീണില്ലേ? ഏ പിന്നെ കുത്തി കിടന്നിട്ടാണ് വീണില്ലെന്ന് ട്ടെ. താനെന്തിനാ ഇങ്ങോട്ട് എടുത്തേ? താനെന്തിനാ ഇങ്ങോട്ട് എടുത്തേ? ഒരു കാര്യം ചെയ്യാം, പൊന്തിച്ചേരാം. കല്ല് വെച്ചിട്ട് നീ ഇറങ്ങിയിട്ട് ഇറങ്ങി വെയിറ്റ് കൊടുക്കല്ലേ പയ്യൊന്ന്.
പോട്ടെ പോട്ടെ കിട്ടണത് കിട്ടില്ല ടയറും കൊണ്ടുപോയിക്ക പോട്ടെ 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 ഓ ഒരു വിധത്തിൽ അത് പൊന്തിച്ചു കൊടുത്തോ അടുത്ത തീരുമാനം ഇപ്പോ ഇവശിപ്പിച്ചു തിരിച്ചിറങ്ങുന്ന സീനില്ല എടാ ഇതിലെ കയറ്റടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഫസ്റ്റ് വീച്ച എടാ ഇതിലെ കയറ്റടാ ഞാൻ ഇതിലെ കയറ്റിണ്ട് പോയേ ആ റോഡ് ചേട്ടാ കേറ്റ് കേറ്റ് മോൻ കേറ്റ് ടാസ്ക് കേറ്റ് ചേട്ടൻ കേറ്റ് ഏ ഇപ്പൊ വീഴോ സുധി ചേട്ടൻ കൈ എടുത്തുണ്ടോ തോളത്ത് വെച്ചിട്ട് അല്ലേ ദൈവേ അക്കോണ് ആ താക്കോല് പണയണം സ്റ്റാർട്ട് ആവണെങ്കിൽ കണ്ടറ കേറി പോയതാണ്ടാ കിങ് കിങ് അയ്യോ എൻ്റെ ഹിമാലയൻ തൻ്റെ ഹിമാലയൻ ഹിമാലയനല്ലെങ്കിലും പവറാണ് ഗൈസ് അയ്യോ ആ പോട്ടെ അയ്യോ നിക്ക് നിക്ക് പയ്യെടുക്ക് പയ്യെടുക്കറേ കേറട്ടെ ആ പോട്ടെ പോട്ടെ ഓ ഏ ഇറക്കണ്ട ആ ഇറക്കൂടെ ഇറക്ക് ഇങ്ങോട്ട് ഇറക്ക് ഫുള്ളായിട്ട് ഇറക്ക് ഫ്രണ്ട് ഇറക്ക് മതി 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 ഇനി കയറ്റിക്കോ യാ സിമ്പിൾ ചേട്ടാ അയ്യോ പോയി വണ്ടി എടുത്ത് കയറ്റി ഇവനെല്ലാം അസ്റ്റൂട്ടാവായിട്ടാ ഇവനാണ് വഴി മോശാക്കണ് ഇവനാണ് വഴി മോശാക്കണ് ഇവനെല്ലാം അസ്റ്റൂട്ടാ മതി ഇപ്പൊ ഒന്നും ഒന്നുമില്ലാത്ത അവസ്ഥയല്ലോ ബാക്കർക്ക് ബാക്കർക്ക് നീ നീ അതില് കയറ്റി നീ ആ ചക്കനെ എന്തിട്ട കാണിച്ചേ ചക്കനെ നീ ഇതില് കയറ്റി എടാ ഒരുപാട് റേസ് കൊടുക്കല്ലേ ചെറിയ തീതിൽ കൊടുക്ക് ആ അതന്നെ പോട്ടെ ചെറിയ തീതിൽ ആ ചെറിയ ചെറിയ തോതിൽ കൊടുക്ക് ചെറിയ തോതിൽ ആ ആ കുഴപ്പമില്ല ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക് ബാക്ക് എടുക്ക് ബാക്ക് വരില്ലെങ്കിൽ ഫ്രണ്ട് എടുത്തോ ഓക്കെ അടിപൊളി എല്ലാവർക്കും എങ്ങനെയുണ്ട് ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഫസ്റ്റ് ബൈക്ക് എടുത്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു യാ മല കയറി കഴിഞ്ഞില്ല ഇതിലേക്ക്
ഇവിടെ വന്ന വണ്ടിയുടെ വണ്ടികൾ ആ രണ്ട് വണ്ടിയുടെ നമ്മൾ നേരത്തെ വണ്ടിയുടെ കാട് കണ്ടത് ആ വണ്ടികളുടെ ആയിരിക്കും. എന്റെ പൊന്നു ചേട്ടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക് നിക്ക് നിക്ക്, ഞാൻ വരാം. പയ്യെ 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 പയ്യെ, ഓക്കെ പയ്യെ പയ്യെ കയറ്റി പയ്യെ കയറ്റി പയ്യെ പയ്യെ. ഓ അയ്യോ, ആ ട്രാക്കിലോട്ട് അയ്യോ, ഏ ഇറങ്ങില്ല ഇറങ്ങില്ല, നിക്ക് നിക്ക്, പയ്യെ കയറ്റി ഇങ്ങോട്ട് വിളിക്ക്. ആ പയ്യെ കയറ്റി ഈ ട്രാക്ക് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്ക് കൊടുക്ക്. ആ കുഴപ്പമില്ല, പോട്ടെ. ആ ട്രാക്കിങ് ചേട്ടേ, ഏ ബാക്ക് ഇറക്കണ്ട. ആ ഇനി കുറച്ച് ബാക്ക് ഇറക്കി. ചേട്ടാ ഇറക്ക് ഇറക്ക് താഴെ ഇറക്ക് താഴെ ഇറക്ക്, പയ്യെ ഒറ്റടിക്ക് ഇറക്കോളട്ടാ. ഓക്കെ പൊളി പൊളി, ഓടോ സീനടാ, വടാ ഒറ്റടിക്ക് കയറണ്ടാ, അത് നിക്കാൻ പാടില്ല അവിടെ. ഏയ് നിർത്താൻ പാടില്ലായിരുന്നു. ഏ വേണ്ട വേണ്ട, പോട്ടെ നീ പോട്ര. ഏയ് നീങ്ങളല്ലടാ. ആ പോട്ടെ പോട്ടെ, നീ ധൈര്യമായിട്ട് പോട്ടെ. ആ പോട്ടെ. ആ ഇനി താഴ്ത്തി കിടക്ക് താഴ്ത്തി കിടക്ക്, ബാക്ക് ഇറക്ക് ബാക്ക് ഇറക്ക്. ആ മതി മതി, ഞാൻ അങ്ങനെ പോട്ടെ. ഏ ടാസ്ക് സൂപ്പറായിണ്ട് എടാ, ഒറ്റയ്ക്ക് എടുത്തിട്ടോ. പയ്യെ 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 പയ്യെ, ആ അതന്നെ അതന്നെ. ഞാ ഇതേ പോ, പൊളിച്ചുടാ പൊളിച്ചു, തന്നെ തന്നെ സമ്മതിച്ചു. നീ ഫുള്ള് വെള്ളത്തോടെയാണ് കഴിച്ചു. ചൂടാ വിട്ടാ, അന്ന് താക്കോലൊന്ന് ഓഫ് ചെയ്ത് അടിക്കും. വഴി ചെറുതായ പൈപ്പ് പോലത്തെ തോന്നുന്നില്ലേ? എന്താ ചേട്ടാ?
ഏതിന്റെ ലിവറോ? ഓ അതിലെ, ഓ അത് എവിടെയാടാ എങ്ങനെ പറ്റിയത്? നീ ശ്രദ്ധിച്ചില്ലേ അപ്പോ അത്? ഓ ഗൈസ് മുട്ടം പണി കിട്ടിട്ടോ, എന്റെ ഗിയർ ഇടുന്നത് വളഞ്ഞു പോയി. ഓ മൂളിക്കിടാനും താഴ്ത്തിക്കിടാനും പറ്റാത്ത അവസ്ഥയെടാ. അത് മടക്കടാ, തെക്ക് മടക്ക്, തെക്ക് മടക്ക്, മടക്കി മാറ്റാ പോക്കട്ടെ. തിരിയോ കൈകൊണ്ട് രക്ഷില്ല മോനെ. ഇനി പൈപ്പറ, ഇനി പൈപ്പറ ലിവറേജ് കൊടുത്താലേ കിട്ടുള്ളൂ ലിവറേജ്. ആ പൈപ്പ് എന്തേടാ? അതെന്താ പൈപ്പ്? ആ പൈപ്പ് ഇതിന്റെ ഇടയ്ക്കൂടെ കയറ്റി പിടിച്ചല്ലടാ പൈപ്പ്. ആ ഷിഫ്റ്റ് ഉണ്ടാ ഇതിനകത്ത് കൂടി ഇടണം. വേനാത്ത കൂടി ഗൈസ് എങ്ങനെയാ, നമ്മള് ഒരു വിധത്തില് വളച്ച് റെഡി ആക്കി, എങ്ങനെയാ ഒരു എസ് പോലെ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഗീറിട്ട് പോകാനുള്ള ഒരു പരമാവധി സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. ഗീറിട്ട് പോവാൻ പോലെ കമോൺ ലെറ്റ്സ് ഗോ. എന്നാ നമ്മുടെ റൈഡ് വീണ്ടും ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അവിടെ സ്റ്റെക്കായി തോന്നുന്നു. ഓ ഗൈസ് വഴി രക്ഷയില്ല, സീനോട് സീൻ. ടാസ്ക്കാണ്, ഫുള്ള് ടാസ്ക്കാണ്. ഓ നമ്മൾ ഓഫ് റോഡ് കയറുമ്പോൾ പെട്ടെന്ന് കിടക്കും, കൈയൊക്കെ വേനെടുത്ത് തുടങ്ങി, കൈയൊക്കെ ചോന്നു. ബലം കൊടുക്കണ കാരണം, ഹാൻഡിൽ കൺട്രോൾ ചെയ്യണ കാരണം, ഭയങ്കര ബലം കൊടുക്കണ കാരണം കൈയൊക്കെ വേനെടുത്തിട്ടുണ്ട്, ചോന്നു. ഓ അവരാണെങ്കിൽ അവിടെ നിന്ന് കയറി കയറണുള്ളൂ. നമ്മൾ പിന്നെ എന്തോറും ഉണ്ടാവുള്ളൂ. കയറിയിട്ടും കയറിയിട്ടും തീരുന്നില്ല ഈ വഴി. മറ്റേ കാട്ടിൽ പറഞ്ഞേക്കാളും രണ്ട് രണ്ട് വൈബായിരുന്നു, കാരണം അത് ഫുള്ള് കാടിനുള്ളിൽ കൂടെ ഒരു റൈഡായിരുന്നു. പക്ഷേ ഇത് ഫുള്ള് വലിയൊരു മല വഴിയാണെങ്കിൽ ഒടുക്കത്തെ ടാസ്ക്കും അതിൻ്റെ ഇടയ്ക്ക് ഓരോ പണികളും അത് നമ്മൾ ശരിയാക്കലും. ഒറ്റയ്ക്ക് പോകണമെങ്കിൽ ശരിക്കും പെട്ടുപോകും എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒറ്റയ്ക്ക് പോകണമെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സംഭവിച്ചാലും ഒരാൾ പോലും ഉണ്ടാവില്ല. ഈ ഇവിടെ നമ്മൾ ഗ്രൂപ്പായിട്ട് പോകണമെങ്കിൽ നമുക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും അവർ നമ്മുടെ കൂടെ നോളും. അത് ചെറിയൊരു ഗുണമുണ്ട്, നമ്മളിട്ടിട്ട് പോവില്ല ഒരിക്കലും. അപ്പോൾ ഗൈസ് നമ്മൾ ഒരു വിധത്തിൽ ഇത്ര നേരത്തിൻ്റെ ഇത് പ്രയത്നം കാരണം മുകളിലെത്തി. ഇനി മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതാണ് പാൽക്കുളമേടിൻ്റെ ഒരു വ്യൂ. ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഓ നല്ല കട്ട മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊന്നു കസ്കുണ്ടോ നമ്മളൊരു വിധത്തിൽ ആ കുഴിയിൽ നിന്ന് വിത്ത് കഴിച്ചു. അയ്യോ വയ്യാണ്ടാവണ. അയ്യോ കണക്കി ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ ഒരു വിധത്തിൽ നമ്മുടെ വണ്ടി കയറ്റി മുകളിലെത്തി. അങ്ങനെ ഗൈസ് നമ്മുടെ വണ്ടി നമ്മളങ്ങനെ ആദ്യം കയറി ബാക്കിയുള്ളവരൊക്കെ ബാക്കിൽ വന്നോണ്ടിരിക്കുക. ഇത്ര നേരം അടിയിൽ നല്ല വെയിലായിരുന്നു, ചൂടും. ഇവിടെ വന്നപ്പോൾ ഫുള്ള് കോട. ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കയറണേക്കാൾ മുന്നേ ജസ്റ്റ് ഒന്ന് മഴ പെയ്തു. ഇപ്പോൾ എൻ്റെ വണ്ടി കാണുന്നുണ്ടോ? മഴ പെയ്തു. അതിന് ശേഷം ഫുള്ള് കോട. ജസ്റ്റ് കയറിപ്പോളൂ, ജസ്റ്റ് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കയറിപ്പോട്ട് ഫുള്ള് കോടയായി. ഏകദേശം നല്ലൊരു ഫീലിംഗ് ആണ്.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ കോട കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. കയറി വരുന്ന സമയത്തോടെയും കുറച്ചുകൂടിയും കോട ഉണ്ടെങ്കിൽ, ഈ കോട മറ്റേ നമ്മുടെ കാട്ടിൽ വരുന്ന സമയത്തുണ്ടെങ്കിൽ ഇത്തിരി നല്ല രസമായേനെ. അങ്ങനെ നമ്മുടെ വണ്ടി ഓ ഒരു പരുവായി, എവിടെയും നിർത്തിച്ചില്ല, എവിടെയും നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ല. ചെക്കൻ പുള്ളി കയറിയിട്ട് കയറി വന്നു, ഇതിന് ഫുള്ള് ഉള്ളിലൊക്കെ നിറച്ച് മണ്ണ. വണ്ടി ഇഞ്ഞി പോയിട്ട് വേണം ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ. ബാക്കിയുള്ളവരൊക്കെ ജസ്റ്റ് കയറി വരണേ ഉള്ളൂ. ഓ പൊളി പ്ലേസ് ആട്ടോ, സംഭവം പറയാനിരിക്കാതെ വയ്യ. ഫുള്ള് കോടിയിട്ട് അവിടെ കുറേ ആൾക്കാരൊക്കെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടികളൊക്കെ ഇവിടെ വെച്ചിട്ട് ചെറിയൊരു ട്രക്കിങ്ങിന് പോവാണ്. അതും ദീ മലയുടെ അറ്റം ആ മോളിൽ, ദാ മോളിൽ വരെ പോകാനുള്ളൊരു പ്ലാനാണ്. അവിടെ നമ്മൾ ഇൻസ്റ്റ റീസ്റ്റ് കൊണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ഒരു പ്ലാനാണ്. എടാ എൻ്റെ കൂടെ വരാനുള്ള താല്പര്യമുള്ളവർക്ക് വരാം. സുജാനുണ്ടോ? അറ്റം വരെ പോകണോട്ടോ സുജാട്ടാ? അത് പറ്റില്ല. ആരെ വേറെ ആരൊക്കെ? പൊള്ളിയിരിക്കും. നല്ലൊരു രക്ഷ. കോട ഇല്ല, കോട വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പൊ കോട വന്നു, കാറ്റത്ത് കോട ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കോട ഇല്ലെങ്കിൽ അടിപൊളി പിക്ക് എടുക്കാൻ പറ്റും നമുക്ക് അവിടെ വെച്ച്. കയറാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കുത്തനുള്ള ഒരു മലയാണ്. എന്തായാലും വയ്യാണ്ടാവും. ആ സിറ്റി അല്ലേ. കാരണം നേരത്തെ നമ്മൾ വന്നപ്പോൾ ഫുള്ള് കോടയായിരുന്നു. കാരണം ആ ഫസ്റ്റ് മഴ പെയ്തതിൻ്റെ ഇതിൽ നല്ല കോടയായിരുന്നു. പക്ഷെ ഇപ്പം നോക്കിയോ, അത്യാവശ്യം നല്ല വെയിലും, ഫുള്ള് എല്ലാ മലകളും തെളിഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാ വ്യൂകളും തെളിഞ്ഞു വന്നിട്ട്. അതേപോലെ തന്നെ നമുക്ക് മോളിൽ പോയിട്ട് ഇൻസ്റ്റയിൽ കിട്ടിലും പിക്ക് എടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കെന്തായാലും നമുക്ക്. ഓ അടുത്ത് വന്നപ്പോഴാണ് വലിയ അകലെ നോക്കിയപ്പോൾ ചെറിയ മലയായിട്ട് തോന്നിയേ. അടുത്ത് വന്നപ്പോൾ നേരെ കുത്തനെ മോളിക്ക് പോകുന്നു. അങ്ങനെ നമ്മളൊരു വിധത്തിൽ ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അയ്യോ, ഒരു ഒന്നൊന്നര ട്രക്കിംഗ് ആയിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഒരു അറ്റത്തുനിന്ന് കയറി വരുന്നുണ്ട്. ഓ ഇത്രയും കയറി വന്നിട്ട് കിതച്ചിട്ടൊന്നും പറയാനും പറ്റില്ല. അത്യാവശ്യം കിടിലം വ്യൂ കേട്ടോ ഇവിടുന്ന്. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. പിന്നെ ഒരു സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ വെള്ളം എടുക്കാൻ പറഞ്ഞുപോയി. ഇനി വെള്ളം കുടിക്കണമെങ്കിൽ ഇനി അടിയിൽ ചെല്ലണം. അവർ ദൈവം ഓരോരുത്തരായിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ കയറുന്നുണ്ട്. കാറ്റ കാരണം എന്താ പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഇതാണ് നമ്മുടെ പാൽത്തുണമേടിൻ്റെ മോളിത്തെ ടോപ്പിൽ ഉള്ള വ്യൂ. അതേ വീണ്ടും കോട വന്ന് കാറ്റിങ്ങനെ കോട കൊണ്ടുവരാണ്. പക്ഷേ അപ്പം തന്നെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്ന സമയത്ത് നല്ല കോട ഇരുന്നത് അപ്പോൾ ജസ്റ്റ് ഒരു മഴ പെയ്തായിരിക്കണ കാരണമാണ് കോട വന്ന്. അതിനുശേഷം ഇപ്പോൾ ഇത് മുകളിലൊക്കെ കോട കാറ്റ് ചെറുതായിട്ട്, അയ്യോ കാറ്റ് ചെറുതായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഗായ്സ് ഇതാണ് ഇപ്പോൾ ഒത്തവിടുത്തെ അവസ്ഥ. മോളിൽ നിന്ന് നല്ല വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മോളിൽ കയറിയപ്പോൾ മുകളിൽ നിന്ന് ഫുള്ള് കോട. ഇത്ര നേരം അടിയത്തെ വണ്ടികളും അവർ കയറി വരുന്നൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, ഫുള്ള് കോടയായിട്ട് മുങ്ങി കിടക്കുക. നല്ല രീതിക്ക് കാറ്റടിക്കുന്നുണ്ട്. ഓ തണു. അങ്ങനെ ഗായ്സ് ഫൈനലി നമ്മൾ മോളിൽ കയറി നല്ലൊരു വ്യൂ എടുക്കാൻ വേണ്ടി നിന്നാണ്. നമ്മൾ മോളിൽ കയറിയപ്പോൾ കോട വിടിയും വന്നു. അങ്ങനെ അവസാനം നമ്മുടെ വെയിൽ നമ്മളെ രക്ഷിച്ചു. ഓ കിട്ടിലും വ്യൂ വന്നു. പിള്ളേരുകളൊക്കെ ഇവിടെ ഉണ്ട്. യാ ബ്രോ, ദേശമായ ചത്ത പോലെ ഇരിക്കുന്നു. അട്ടകടിച്ചല്ലേ ഉള്ളു. ഇതാണ് നമ്മുടെ ടോപ്പിത്തുള്ള വ്യൂ. അതന്നെ ഗായ്സ്. അപ്പോൾ ഇതേ എല്ലാവരും ഇതേ പോവാണ്. കാരണം ഇപ്പോൾ സമയം 4:30 ആയി. ഇനിയിപ്പോൾ ഇറങ്ങിയാലാണ് ഇരുട്ടാവണേക്ക് മുന്നേ അടിയിലെത്തുള്ളൂ. ഇതാണ് അപ്പോൾ പാലക്കുളമേട് ടോപ്പ് വ്യൂ ഒക്കെ. അത്യാവശ്യം നല്ല രീതിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. നല്ല വൈബാണ് ഇവിടെ. വേറെ ഒന്നും പറയല്ല. കാരണം പറഞ്ഞ വഴിയായാലും കയറി വരുന്നതും ഇനിയിപ്പോൾ ഇറങ്ങി പോകുന്ന ഫുള്ള് ടാസ്ക് ആയിരിക്കും. അത് നമ്മൾ നോക്കണമല്ല. അത് കയറി വരുന്നതാണ് നമ്മൾ കയറി വരുന്നതാണല്ലോ നമ്മുടെ ഒരു മെയിൻ ഇത്. ഇറങ്ങി വരുമ്പോൾ പിന്നെ ചെറിയ ചെറിയ സീനുകൾ ഉണ്ടാവുള്ളൂ. കയറി വരുന്നതിനാണ് മെയിൻ. ഇപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാണ്. നമ്മൾ അത്യാവശ്യം ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്തു. രാവിലെ വന്നിട്ട് ഇപ്പോഴാണ് പോകുന്നത്. നമ്മൾ ആ ടോപ്പ് വ്യൂവിലൊക്കെ പോയി അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അടിച്ചു പൊളിച്ചു. അപ്പോൾ സുധിയേട്ടൻ പോയി. അപ്പോൾ ഗായ്സ് അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതേമാതിരി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം.
വീഡിയോനെ പറ്റി. പിന്നെ ബെല്ലൈക്കൻ ഒക്കെ കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പോലേ ഗായ്സ്, അങ്ങനെ പോണതേക്ക് ഭാഗ്യണ്ട് അവിടെ നിന്ന് നെപടി കയ്യോ. അയ്യോ എന്റെ പൊന്നു, മൊത്തം കണ്ടത് ശനിയാണല്ലോ വാളിയാ. വണ്ടി വിടി എടുത്തിട്ടാ അവന്റെ മനസ്സ് ചെത്തു ചേട്ടാ. എന്നുവെച്ചാ അവന്റെ ഗീറും പോയി. എടാ അത് വീണ്ടും പോയില്ലോ, ഗീർ വീണ്ടും പോയില്ലോ. അപ്പൊ വീട് വരെ എങ്ങനെ പോകും? ഇതിപ്പോ പോയി, നേരത്തെ ചെന്ന പിടിച്ചില്ലേ, ഇപ്പൊ വീണപ്പോയാ. ഇല്ല എടാ, നേരത്തെ അങ്ങോട്ട് പോയപ്പോ വളഞ്ഞില്ലേ, ഇതിഞ്ഞു വളച്ചു കഴിഞ്ഞാ ഓടിയുന്നാണ്. നേരത്തെ അങ്ങോട്ട് പോയപ്പോ വളഞ്ഞു. ക്രാഷ് കാരണം പറ്റിയേ, റെഡി ആക്കിയോ? മൊത്തം സർവീസ് ചെയ്യേണ്ടി വരും. മാറ് ഓക്കെല്ലേ. താങ്ക് യു ബ്രോ, ഹെൽപ്പ് ചെയ്തതിന്.